Rama, Hare Krishna, Hare Rama, Hare Hare, Hare Krishna, Hare Rama, Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Rama, Hare Rama, Rama Rama. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാഞ്ജനാ ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തിശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരുമരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. അനന്തരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 13-ാം അധ്യായം ശ്ലോകം 18. വരാഹമൂർത്തിയുടെ അവതാരത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിദ്യായതോ നാസാ വിവരാ സഹസാനഗാ വരാഹാദോഗോ നിരഗാ ദംഗുഷ്ടാ പരിമാണഗാ. ഇത്യഭിദ്യായതോ നാസാ വിവരാ സഹസാനഗാ വരാഹാദോഗോ നിരഗാ ദംഗുഷ്ടാ പരിമാണഗഃ. ഇത്യഭിദ്യായതോ നാസാ വിവരാ സഹസാനഗാ വരാഹാദോഗോ നിരഗാ ദംഗുഷ്ടാ പരിമാണഗഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിദ്യായതോ നാസാ വിവരാ സഹസാനഗാ വരാഹാദോഗോ നിരഗാ ദംഗുഷ്ടാ പരിമാണഗഃ. ഇത്യഭിദ്യായതോ നാസാ വിവരാ സഹസാനഗാ വരാഹാദോഗോ നിരഗാ ദംഗുഷ്ടാ പരിമാണഗഃ. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കൊള്ളും. ജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാത് വിവരാ സഹസാനഘാ വരാഹതോ ഗോ നിരഗാദ് അങ്കുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിതയതേ നാസാ വിവരാത് സഹാനക വരാഹതോ ഗോ നിരഗുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിദ്ധ്യായതോ നാസാ വിവരാത് സഹസാനക വരാഹതോ നിരംഗാദംഗുഷ്ടോ പരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യായ മ്യൂട്ടായോ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി മ്യൂട്ടായി പോയാ? ഇല്ല ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ കേക്കണ്ടല്ലോ അല്ലെ? ആ കേൾക്കാം. വിദ്യായതോ നാസ വിവരാത് സഹസാനഘ വരാഹതോ നിരഗാദംഗുഷ്ടാപരിമാണകഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അടുത്തതായിട്ട് വിജയനാട് മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാ വിവരാ സഹസാനഘ വരാഹതോ ഹോ നിരഗാത് അങ്കുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യാഭിധായതോ നാസ വിവരാസഹസാനക വരാഹതോ ഗോ നിരഗാത് അങ്കുഷ്ടാപരിമാണകഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീത ടി മാതാജി ഹരേ കൃഷ്ണ മാതാജി പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാ വിവരാത് സഹസാനഘ വരാഹതോ ഗോ നിരഗാദംഗുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാ വിവരാത് സഹസാനഘ വരാഹതോ ഗോ നിരഗാദംഗുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജശ്രീ മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യാഭിധ്യായതോ നാസാ വിവരത് സഹസാനക വരാഹതോ ഗോ നിരഗാദംഗുഷ്ടപരിമാണക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിദ്ധ്യായതോ നാസ വിവരാത് സഹസാനഘ വരാഹതോ ഗോ നിരഗാദംഗുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ കൃഷ്ണ. ദേവാസുദേവായ. ഇത്യഭിദ്ധ്യായതോ ഹരേ ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യാഭിധ്യായതോ നാസാ വിവരാത് സഹസാനക വരാഹതോ ഗോ നിരഗാദംഗുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനുത്തര കൃഷ്ണ ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാ വിവരാത് സഹസാനഘ വരാഹതോ ഗോ നിരഗാദംഗുഷ്ടപരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ മാതാജി
हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय इत्यभिध्यायतो नासा विवरात् सहसानगा वराहतो गो निरगादंगुष्ट परिमाणगः। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा जी नंबूदिनी माता जी हरे कृष्ण माता जी चलिए हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय इत्यभिध्यायतो नासा विवरा सहसानघा वराहतो गो निरगादंगुष्टपरिमाणगः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शोभा प्रदीप माता जी हरे कृष्ण माता जी हरे कृष्ण। अनम्यूट ചെയ്തോളൂ മാതാ जी चलिए ओम नमो भगवते वासुदेवाय इत्याभिध्यायतो नासा विवरा सहासनगा वराहतो को निरंगादगुष्टपरिमाणगः। हरे कृष्णा। हरे कृष्ण माता जी। सुप्रभा माता जी हरे कृष्ण माता जी हरे कृष्ण। चलिए हरे कृष्ण। अनम्यूट ചെയ്തോളൂ माता जी हरे कृष्ण हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय इत्यभिध्यायतो नासा विवरात् साहसानखा वराहतोका निरङ्गादङ्गुष्टपरिमाणकः। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता कुमारी माता जी हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय इत्यभिध्यायतो नासा विवरात् सहसानघा वराहतो गो निरगादंगुष्टपरिमाणगः। हरे कृष्णा प्रभु जी। हरे कृष्ण। तानु प्रदीप माता जी चलिए हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय इत्यभिध्यायतो नासा विवरात् सहसानघ वराहतो गो निरगादंगुष्टपरिमाणकः। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। वात्सलायम माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु जी। चलिए हरे ओम कृष्ण। नमस्ते वासुदेवाय इत्यभिध्यायतो नासा विवरा सहसानगां वराहतो गो निरगादंगुष्टा परिमाणगा। हरे कृष्णा प्रभु जी। प्रणाम। हरे कृष्णा। रामेंद्र प्रभु हरे कृष्ण प्रभु हरे कृष्ण प्रभु जी। ओम चलिए नमो भगवते वासुदेवाय इत्यभिधायतो नासा विवरात् सहसानघा वराहतो गो निरगादंगुष्टपरिमाणगः। हरे कृष्ण प्रभु जी। हरे कृष्ण ഭാരതീയ ഹരേ കൃഷ്ണ പ്രഭു ഓക്കെ ഭാരതീയ മാതാ ജി ചൊല്ലിക്കോളൂ മാതാ ജി ഹരേ കൃഷ്ണ അല്ല നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ട് തോന്നുന്നു എന്റെ പ്രശ്നം ആ ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ ഹരേ കൃഷ്ണ प्रभु जी। ആ ചൊല്ലിക്കോളൂ हरे കേൾക്കാം कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय इत्याभिवरा सहसानगा वराहतो गो निरगादंगुष्टपरिमाणगः। हरे कृष्ण। हरे कृष्ण माता जी ओके प्रतिभा माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु। चलिकोളൂ ओम नमो भगवते वासुदेवाय इत्यभिध्यायतो नासा विवरा सहसानगा वराहतो गो निरगादंगुष्टपरिमाणः। हरे कृष्ण प्रभु। हरे कृष्ण माता जी शोभा माता जी चलिकोളൂ हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय इत्यभिधायतो नासा विवरा सहसानखः वराहतो निरङ्गादा अंगुष्टपरिमाणः। हरे कृष्ण। हरे कृष्ण वसुधा माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु। चलिकोളൂ ओम नमो भगवते वासुदेवाय इत्यभिध्यायतो नासा विवरा सहसानघा वराहतो गो निरगादंगुष्टपरिमाणगः। हरे कृष्ण प्रभु जी। हरे कृष्ण
വത്സല ജി മാതാജി, രേഷ്നാഥജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിത്യവിദ്യായതോ നാസാ വിവരാ സഹസാനക വരാഹതോഗോ നിരകാ പങ്കുഷ്ട പരിമാണക. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്നാഥ്. ഗീതാസി മാതാജി, രേഷ്നാഥ് ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാ വിവരാത് സഹസാനഘ വരാഹതോഗോ നിരഗാദംപുഷ്ട പരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്നാഥജി. പ്രേമലത മാതാജി, ഹരേഷ്നാഥജി ഹരേഷ്നാഥ് ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസ വിവരാത് സഹസാനഘ വരാഹതോഗോ നിരഗാ ദംഷ്ട പരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ. വത്സല ശജി മാതാജി, ഹരേഷ്നാഥജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാ വിവരാത് സഹസാനഘ വരാഹതോഗോ നിരഗാത് അങ്കുഷ്ട പരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്നാഥജി. ഡോക്ടർ വിജയകുമാരി അമ്മ മാതാജി, ഹരേഷ്നാഥജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്യഭിധ്യായതോ നാസാ വിവരാ സഹസാനഘ വരാഹതോഗോ നിരഗാത് അങ്കുഷ്ട പരിമാണകഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേഷ്ണ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഇത് ഇപ്രകാരം അഭിധ്യായത ചിന്തിക്കുമ്പോൾ നാസാ നാസാരന്ധത്തിൽ നിന്നും സഹസ വളരെ പെട്ടെന്ന് അനക ഓ പാപരഹിതനെ വരാഹതോഗ ഒരു വരാഹത്തിന്റെ ചെറിയ രൂപം, ഒരു ആൺപന്നിയുടെ രൂപം, ചെറിയ രൂപം നിരാഗത് വെളിയിൽ വന്നു. അങ്കുഷ്ട തള്ളവിരലിന്റെ ഉയർന്ന ഭാഗം, പരിമാണക അളവിന്റെ. വിവർത്തനം. ഓ പാപരഹിതനായ വിതുര, വളരെ പെട്ടെന്ന് ബ്രഹ്മാവ് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാസാരന്ധത്തിൽ നിന്നും ഒരാൺപന്നിയുടെ ചെറിയ രൂപം പുറത്തു വന്നു. ഒരു തള്ളവിരലിന്റെ ഉയർന്ന ഭാഗത്തേക്കാൾ വലിപ്പം ഉണ്ടായിരുന്നില്ല ഇതിന്. ഇവിടെ മൈത്രേയ മുനി വിതുരരോട് പറയുന്ന അല്ലെ, ബ്രഹ്മാവ് നേരത്തെ പറഞ്ഞു ഗർഭോദക സമുദ്രത്തില് ആണ്ടുപോയിരിക്കുന്നു ഭൂമി അല്ലെ. അപ്പൊ അതിനെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴേ വരാഹമൂർത്തി അവതരിക്കുകയുണ്ടായി. എവിടെ നിന്നാണെന്ന് പറയുന്നത്? ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാന് ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം, ഏത് ജീവിയുടെ രൂപത്തിലും. എന്നാലേ ആ ജീവി ആയിരിക്കുന്നില്ല അല്ലെ. ഭഗവാന്റെ ആ അവതാരവും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. വന്ന ഉടനെ തന്നെ ഒരു തള്ളവിരലിന്റെ ഉയർന്ന ഭാഗത്തെക്കാളും വലിപ്പം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. പത്തൊമ്പതാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാപി പശ്യതഗസ്താ കില ഭാരത ഗജമാത്ര പ്രവവൃതേ തദദ്ഭുതമഭൂന്മഹത്. തസ്യാപി പശ്യതഗസ്താ കില ഭാരത ഗജമാത്ര പ്രവവൃതേ തദദ്ഭുതമഭൂന്മഹത്. ഓക്കെ, ആരെ ചൊല്ലാനുണ്ടല്ലേ? ഓക്കെ, സാവിത്രി കൃപശ്ശേരി ദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളും. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാപി പശ്യത ഹസ്തക്ഷണേന കില ഭാരത ഗജമാത്ര പ്രവവൃതേ തദദ്ഭുത മഹുന്മഹത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ,
ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ഓ ഭരതന്റെ പിൻഗാമി, ബ്രഹ്മാവ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കെ ആകാശത്തേക്ക് ഉയർന്ന ആ രൂപം അത്ഭുതകരമാം വിധം ഒരു ആനയുടെ വലിപ്പമുള്ളതായി രൂപാന്തരപ്പെട്ടു. ഒരാൺപന്നിയുടെ രൂപത്തിലാണ് വരാഹമൂർത്തിയായിട്ട് അവതരിച്ചത്, അല്ലെ? ഒരു തള്ളവിരലിന്റെ അത്രയും കൂടി വലിപ്പം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. എന്നാൽ അത് ആകാശത്തേക്ക് ഉയർന്നിട്ട് ഒരു ആനയുടെ വലിപ്പമുള്ളതായിട്ട് രൂപാന്തരപ്പെട്ടു. അതുകൊണ്ടാണ് പറഞ്ഞത് ഭഗവാൻ ഏത് രൂപത്തിൽ വന്നാലും അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്, അല്ലെ? ഒരു സാധാരണ ഒരു പന്നിയുടെ രൂപം അത്ര വലുതായിട്ടുള്ളതല്ല, അല്ലെ? എന്നാൽ ഇത് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. അതുകൊണ്ട് തന്നെ അതൊരു ആനയുടെ വലിപ്പം ഉണ്ടായിരുന്നു. ഭഗവാൻ പല അവതാരങ്ങളും എടുത്തിട്ടുണ്ട്, അല്ലെ? ആമയുടെ രൂപം എടുത്തിട്ടുണ്ട്. അത് ആ ആമയുടെ വലിപ്പം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് യോജന വലിപ്പം ഉണ്ടായിരുന്നു പറഞ്ഞു. മന്ദര പർവ്വതത്തെ എടുത്തിട്ട് തൻ്റെ മുകളിൽ വെക്കുകയുണ്ടായി, അല്ലെ? മന്ദര പർവ്വതം കുലുങ്ങിക്കൊണ്ടേയിരുന്നപ്പോൾ അതിനെ താങ്ങി നിർത്താനായിട്ട്. അപ്പൊ ഭഗവാൻ ഏത് രൂപം, അതുപോലെ തന്നെ മത്സ്യത്തിന്റെ നേരത്തെ അവതാരം എടുത്തു, അല്ലെ? അത് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. മത്സ്യത്തെ ആദ്യം ഒരു ചെറിയ കമണ്ടലുവിലെ വെള്ളത്തിലിട്ടു, പിന്നീട് അതിനെ കൊണ്ടുപോയി കിണറിലിട്ടു, പിന്നീട് ഒരു പുഴയിലിട്ടു, അല്ലെ? പിന്നീട് അത് സമുദ്രത്തിലിട്ടിട്ടും സമുദ്രത്തിലും കൊള്ളാത്ത രീതിയിലാവുകയില്ല, അല്ലെ? അപ്പോഴാണ് അത് ഭഗവാനാണെന്ന് മനസ്സിലാവുന്നത്, സത്യത പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എന്താണ്, അപ്പോ അതുപോലെ സത്യവത മഹാരാജാവൻ, അല്ലെ? അപ്പോ അങ്ങനെ ധാരാളം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. എന്ത് അവതാരങ്ങൾ എടുക്കുന്നുണ്ട് അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും നമ്മളൊരു ജീവിയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു എന്ന് വെച്ചിട്ട് അതായിട്ട് കണക്കാക്കരുത്. ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. വരാഹമൂർത്തിയെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ, തിരുപ്പതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ളവരൊക്കെ, തിരുപ്പതിയിൽ പഴയ ആൾക്കാരൊക്കെ തിരുപ്പതിയിൽ ശ്രീനിവാസ ഭഗവാനെ കാണുന്നതിന്റെ മുന്നേ ആയിട്ട് വരാഹമൂർത്തിയുടെ ക്ഷേത്രത്തിൽ പോകും. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് വരാഹമൂർത്തിയെ ദർശനം എടുത്തിട്ട് അവിടെ നിന്നാണ് പിന്നീട് തിരുപ്പതി ഭഗവാനെ കാണേണ്ടതെന്ന് പഴയ ആൾക്കാരുടെ വിശ്വാസമുണ്ട്. അങ്ങനെ പോകുന്ന ആൾക്കാർ. ഇപ്പൊ വരാഹമൂർത്തിക്കായിട്ട് ക്ഷേത്രങ്ങളുണ്ട്, പല ലോകങ്ങളിൽ പല സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങൾ. അപ്പൊ വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ 2 പ്രാവശ്യം അവതരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വെള്ള നിറത്തിലും ചുവന്ന നിറത്തിലും. വെള്ള നിറത്തില് ശ്വേതവരാഹമായിട്ട് അവതരിച്ചിട്ടുള്ളത് ഭൂമിയെ വീണ്ടെടുക്കാനായിട്ടും, രക്തവരാഹമായിട്ട് അവതരിച്ചിട്ടുള്ളത്, ചുവന്ന നിറത്തിൽ അവതരിച്ചിട്ടുള്ളത് ആ ഹിരണ്യാക്ഷനെ വധിക്കുവാനുമായിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. 20ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മരീചി പ്രമുഖൈർവിപ്രൈ മനുനാ സഹ ദൃഷ്ട്വാ തത്സൗകരം രൂപം തർക്കയാമാസ ചിത്രദാ. മരീചി പ്രമുഖൈർവിപ്രൈ മനുനാ സഹ ദൃഷ്ട്വാ തത്സൗകരം രൂപം തർക്കയാമാസ ചിത്രദാ. ആകാശത്തിൽ ആൺപന്നിയുടെ ഭീമാകാരം നിരീക്ഷിച്ച് ബ്രഹ്മാവും മരീചിയെ പോലുള്ള മഹാബ്രാഹ്മണരും അതുപോലെ കുമാരന്മാരും മനുവും അതിനെപ്പറ്റി വിവിധ അഭിപ്രായങ്ങളാൽ വാഗ്വാദം തുടങ്ങി. 21ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കിമേതത്സൗകരവ്യാജം സത്വം ദിവ്യമവസ്ഥിതം അഹോബദാശ്ചര്യമിദം നാസായാമേ വിനിസൃതം. കിമേതത്സൗകരവ്യാജം സത്വം ദിവ്യമവസ്ഥിതം അഹോബദാശ്ചര്യമിദം നാസായാമേ വിനിസൃതം. ആൺപന്നിയായി നടിച്ചു വന്നിട്ടുള്ള ഏതെങ്കിലും അസാധാരണ ജീവിയാണോ ഇത് അത് എന്റെ നാസികയിൽ നിന്നും വന്നത് വളരെ അതിശയകരമായിരിക്കുന്നു. ആര പറയുന്നത്? ബ്രഹ്മാവ്, അല്ലെ? ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇത് വേറെ ഏതെങ്കിലും അസാധാരണ ജീവിയാണോ എന്ന് ചിന്തിക്കുന്നു. 22ാമത്തെ ശ്ലോകം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടോ അങ്കുഷ്ടശിരോ മാത്രാ ക്ഷണാത് ഗണ്ഡാശിലാസമഃ അഭീസിത് ഭഗവാനേഷ യജ്ഞോ മേ ഗേദയൻ മനഃ. ദൃഷ്ടോ അങ്കുഷ്ടശിരോ മാത്രാ ക്ഷണാത് ഗണ്ഡാശിലാസമഃ അഭീസിത് ഭഗവാനേഷ യജ്ഞോ മേ ഗേദയൻ മനഃ. ആദ്യം ഈ വരാഹത്തിന് തള്ളവിരലിന്റെ അഗ്രത്തേക്കാൾ വലിപ്പം കാണപ്പെട്ടില്ലെങ്കിലും അവൻ ഒറ്റ നിമിഷം കൊണ്ട് ഒരു കല്ലിനോളം വലുതായി. എന്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നു. അവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ വിഷ്ണുവാണോ? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ലോകത്തിലെ ഏറ്റവും ഉന്നതനായ വ്യക്തിയായിട്ടും അത്തരം ഒരു അനുഭവം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത ബ്രഹ്മാവിന് ആ ആൺപന്നിയുടെ അത്ഭുതകരമായ പ്രത്യക്ഷം വിഷ്ണുവിന്റെ ഒരു അവതാരം ആയിരിക്കാമെന്ന് ഊഹിക്കാൻ കഴിഞ്ഞു. ഭഗവാന്റെ അവതാരത്തിന്റെ അടയാളങ്ങളായ അസാധാരണ രൂപങ്ങൾ ബ്രഹ്മാവിനെ പോലും ആശയക്കുഴപ്പത്തിലാക്കും. എന്താ പറയുന്നത്? ബ്രഹ്മാവിനെ ഇത് വിഷ്ണു തന്നെയാണോ ഇങ്ങനെ ഒരു രൂപത്തിൽ വന്നിട്ടുള്ളതെന്ന് ഊഹിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നു. അല്ലാതെ ഒരു ചെറിയ രൂപത്തില് ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്ന് വരികയുണ്ടായി അല്ലെ. നേരത്തെ പറഞ്ഞു സൃഷ്ടികൾ ബ്രഹ്മാവ് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ. അങ്ങനെ സ്വയംഭൂ മനുവിനെ സൃഷ്ടിക്കുകയുണ്ടായി എന്നൊക്കെ പറഞ്ഞു അല്ലെ. അതിന്റെ മുന്നേ 10 പേരെ സൃഷ്ടിക്കുകയുണ്ടായി. അതിന്റെ മുന്നേ 4 കുമാരന്മാരൊക്കെ സൃഷ്ടിച്ചു അല്ലെ. ഇത് ബ്രഹ്മാവിന്റെ സൃഷ്ടിയല്ല, എന്നാൽ ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം ബ്രഹ്മാവിന് ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ ബ്രഹ്മാവ് ഇത് വിഷ്ണുവാവാനാണ് സാധ്യത എന്ന് ചിന്തിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ അവതാരത്തിന്റെ അടയാളങ്ങളായ അസാധാരണ രൂപങ്ങൾ ബ്രഹ്മാവിനെ പോലും ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ബ്രഹ്മാവിന് ആശയക്കുഴപ്പമുണ്ടാവുന്നുണ്ട്, പിന്നെ സാധാരണ ജനങ്ങളുടെ കാര്യം പറയാനായിട്ടില്ല അല്ലെ. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മീമാംസ്തതസ്തസ്യ ബ്രഹ്മണഃ സഹ സൂനുഭിഃ ഭഗവാൻ യജ്ഞ പുരുഷോ ജഗർജാഗേന്ദ്ര സന്നിഭഃ. ഇതി മീമാംസ്തതസ്തസ്യ ബ്രഹ്മണഃ സഹ സൂനുഭിഃ ഭഗവാൻ യജ്ഞ പുരുഷോ ജഗർജാഗേന്ദ്ര സന്നിഭഃ. ബ്രഹ്മാവ് തന്റെ പുത്രന്മാരോട് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ വിഷ്ണു ഒരു ഭീമൻ പർവ്വതത്തെ പോലെ ശുദ്ധമായി ഗർജിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. വൻമലകളും പർവ്വതങ്ങളും ജീവസത്തകളാകിയാൽ അവയ്ക്കും ഗർജിക്കുവാനുള്ള കഴിവുണ്ടെന്ന് കാണപ്പെടുന്നു. ഭൗതികാകാരത്തിന്റെ അനുപാതത്തിനനുസരിച്ചായിരിക്കും ഗർജന ശബ്ദത്തിന്റെ മുഴക്കം. ബ്രഹ്മാവ് ഒരു വരാഹമായുള്ള ഭഗവാന്റെ അവതാരത്തെ പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ തന്റെ പ്രൗഢഗംഭീരമായ ശബ്ദത്തിൽ ഗർജിച്ച് ബ്രഹ്മാവിന്റെ ആലോചന ശരിവെച്ചു. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഓക്കെ, എന്താ പറയുന്നത്? ബ്രഹ്മാവ് തന്റെ പുത്രന്മാരോടൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ വളരെ ഉറക്കെ ഗർജിക്കുകയുണ്ടായി. ആ വരാഹമൂർത്തിയായിട്ട് വന്നിട്ടുള്ള ഭഗവാൻ ഉറക്കെ ഗർജിക്കുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നു അത് ബ്രഹ്മാവിന്റെ സംശയം ശരിവെച്ചു. ഊഹം ശരി തന്നെയാണ്, ഇത് വിഷ്ണു തന്നെയാണെന്നുള്ളത്. ഭീമൻ പർവ്വതത്തെ പോലെ ശുദ്ധമായി ഗർജിച്ചു എന്ന്. പ്രഭുപാദർ പറയുന്നു വൻമലകളും പർവ്വതങ്ങളും ജീവസത്തകളാകിയാൽ അവയ്ക്കും ഗർജിക്കുവാനുള്ള കഴിവുണ്ടെന്ന് കാണപ്പെടുന്നു.
ഇപ്പൊ മലകളും പർവ്വതങ്ങളും ഇവരൊക്കെ ജീവസത്തകൾ തന്നെയാണ്, അതുകൊണ്ട് ഗർജിക്കുവാനുള്ള കഴിവുണ്ട്. ഗോവർദ്ധന പർവ്വതം അത് ഭഗവാൻ തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തനുമാണ് ഹരിദാസ വര്യൻ. അതുപോലെ അനേകം പർവ്വതങ്ങളുടെ ലീലകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പോ അതിനൊക്കെ വലുതാവാനും ചെറുതാവാനും ഗോവർദ്ധന പർവ്വതം തന്നെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. ഓരോ ദിവസവും കടുകുമണിയോളം വലുപ്പത്തിൽ ചെറുതായിക്കൊണ്ടിരിക്കുന്നു. പർവ്വതങ്ങൾക്ക് ഗർജിക്കുവാനുള്ള കഴിവും ഉണ്ടെന്ന് പറയും. അപ്പൊ ഒരു പർവ്വതത്തെ പോലത്തെയാണ് വരാഹമൂർത്തിയുടെ ഗർജനം ഉണ്ടായതെന്ന് പറയും. ഭൗതികാകാരത്തിന്റെ അനുപാതമായതിനനുസരിച്ചായിരിക്കും ഗർജന ശബ്ദത്തിന്റെ മുഴക്കം. ബ്രഹ്മാവ് ഒരു വരാഹമായുള്ള ഭഗവാന്റെ അവതാരത്തെ പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ തന്റെ പ്രൗഢഗംഭീരമായ ശബ്ദത്തിൽ ഗർജിച്ചു. ബ്രഹ്മാവിന്റെ ആലോചന ശരിവെച്ചു. ബ്രഹ്മാവ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ശരി തന്നെയാണെന്ന് ഭഗവാൻ ഉറപ്പിച്ചു. ആ ഗർജനത്തോടുകൂടി ബ്രഹ്മാവിനെ മനസ്സിലായത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇത് മുകുന്ദമാലയിൽ നിന്നുള്ള ശ്ലോകം നോക്കാം. ഓക്കെ, 48-ാമത്തെ ശ്ലോകം. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. നാരായണൻ എന്നുള്ള നാമം വെറുതെ ഉച്ചരിച്ചാൽ തന്നെ ആ കാരുണ്യം ലഭിക്കുന്നു അല്ലെ. പ്രഭാവിയായിട്ടുള്ള ആൾക്കാരെ വരെ മോചിപ്പിക്കുന്നു. ഭഗവാന്റെ നാമം അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. വെറുതെ ജപിച്ചാൽ തന്നെ, പരിഹസിച്ച് ജപിച്ചാലോ അല്ലെ. സുൽത്താനം തിരുമേനി തന്നെ പറഞ്ഞു, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ പരിഹസിച്ചിട്ടോ എങ്ങനെ ജപിച്ചാലും അതിന്റെ ഫലം ലഭിക്കുന്നു. ഹരിദാസ് താക്കൂറിനോട് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ചോദിക്കുന്നു, ഈ മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്ന പാപികളായിട്ടുള്ള ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇവിടുന്ന് മോചനം കിട്ടുക എന്ന് ചോദിക്കും. അപ്പോൾ പാപികളായിട്ടുള്ള മൃഗങ്ങളെ കൊന്നു തിന്നുന്ന ഒരു വിഭാഗം തന്നെ അവർക്കൊക്കെ എങ്ങനെ മോചനം ലഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനോട് ഹരിദാസ് താക്കൂർ പറയുകയുണ്ടായി, അവരൊക്കെ ഹറാം ഹറാം എന്ന് പറയുന്നു. അതും ഭഗവാന്റെ നാമമായിട്ട് കണക്കൂട്ടിയിട്ട് ഭഗവാൻ കാരുണ്യം കാണും. ഭഗവാൻ ഹറാം എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടാത്ത ഭഗവാൻ കണക്കൂട്ടുന്നു. ഹാ രാം, ഹേ രാം എന്ന് വിളിച്ചതായിട്ട് കാരുണ്യം കൊടുക്കുന്നു. അത് ഭഗവാനെ കുറിച്ചായിട്ട്. ഓക്കെ, റെജി മാതാജി വരുന്നു. ഇവിടെ വരാഹമൂർത്തിയുടെ ക്ഷേത്രമുണ്ട്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അത് പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭഗവാൻ തന്നെയാണ് സാക്ഷാൽ. അപ്പൊ അങ്ങനെ ഒരു രൂപം എടുത്തെന്ന് വിചാരിച്ചിട്ട് പലർക്കും അങ്ങനെയുള്ള രൂപങ്ങൾ, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തെ പലർക്കും ഇഷ്ടമായിരിക്കും അല്ലെ. എന്നാൽ ഇങ്ങനെയുള്ള രൂപങ്ങൾ പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നു പറയില്ല. എന്നാൽ അതെല്ലാം ഓരോ ലീലയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ എല്ലാം തുല്യ പ്രാധാന്യങ്ങളുള്ളതാണ്. ഭഗവാന്റെ ഓരോരോ അവതാരങ്ങളും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് 48-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാത്തവരെ കുറിച്ചിട്ട് ഇന്നലത്തെ ശ്ലോകത്തിൽ പറഞ്ഞ അവര് വീണ്ടും വീണ്ടും
വേറെ ഗർഭപാത്രങ്ങൾ തേടിക്കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുക മാത്രമാണ് അവരുടെ വിധി എന്ന് പറയും അല്ലെ. നാൽപ്പത്തിയെട്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യായന്തി യേ വിഷ്ണുമനന്തമവ്യയം ഹൃത്പദ്മമധ്യേ സതതം വ്യവസ്ഥിതം സമാഹിതാനാം സതതാഭയപ്രദം തേ യാന്തി സിദ്ധി പരമാം തു വൈഷ്ണവീം. ധ്യായന്തി യേ വിഷ്ണുമനന്തമവ്യയം ഹൃത്പദ്മമധ്യേ സതതം വ്യവസ്ഥിതം സമാഹിതാനാം സതതാഭയപ്രദം തേ യാന്തി സിദ്ധിം പരമാം തു വൈഷ്ണവീം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യായന്തി യേ വിഷ്ണുമനന്തമവ്യയം ഹൃത്പദ്മമധ്യേ സതതം വ്യവസ്ഥിതം സമാഹിതാനാം സതതാഭയപ്രദം തേ യാന്തി സിദ്ധിം പരമാം തു വൈഷ്ണവീം. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഹൃദയകമലത്തിൽ സ്ഥിതി ചെയ്യുന്ന അനന്തനും അച്യുതനുമായ അഥവാ ഒരിക്കലും വീഴ്ച പറ്റാത്തവനായിട്ടുള്ള ഭഗവാൻ അദ്ദേഹത്തിൽ മനസ്സുറപ്പിക്കുന്നവർക്ക് അഭയം നൽകുന്നു. അദ്ദേഹത്തെ ധ്യാനിക്കുന്നവർ വൈഷ്ണവർക്കു ലഭിക്കുന്ന പരമോന്നതമായ പരിപൂർണത നേടുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും പരമപുരുഷന്റെ സേവനത്തിൽ ഉപയോഗപ്പെടുത്തി നേടാവുന്ന പൂർണ്ണതകളെ കുറിച്ച് കുലശേഖര രാജാവ് നേരത്തെ വിവരിച്ചിട്ടുണ്ട്. ആത്യന്തിക പരിപൂർണത എന്നത് സിദ്ധിയും വൈഷ്ണവിയും, അതായത് വൈഷ്ണവർക്ക് ലഭിക്കുന്ന പരമോന്നതമായ പരിപൂർണതയാണെന്ന് ഇപ്പോൾ അദ്ദേഹം എടുത്തു പറയുന്നു. എല്ലാ വൈഷ്ണവരും ശരിയായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ നിലകളുണ്ട്. ഭക്തിരസാമൃത സിന്ധുവിൽ 3 നിലവാരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് വിവരിക്കുന്നു. 3-ാം തരം ഭക്തൻ ദൃഢവിശ്വാസിയല്ല, വേദശാസ്ത്രങ്ങളെയും വേണ്ട വിധം അംഗീകരിക്കുന്നില്ല. 2-ാം തരം ഭക്തനാകട്ടെ ശാസ്ത്രങ്ങളെ അടിസ്ഥാനമാക്കി വാദിക്കുവാനൊന്നും അറിയില്ലെങ്കിലും അവിടെ ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ച് ഉറച്ച വിശ്വാസമുണ്ടായിരിക്കും. 1-ാം തരം ഭക്തൻ ശാസ്ത്രങ്ങൾ പഠിക്കുന്നതിലും വിവരിക്കുന്നതിലും വിദഗ്ധനായിരിക്കും, കൂടാതെ ഉറച്ച വിശ്വാസവും ഉണ്ടായിരിക്കും. 3-ാം തരം ഭക്തനെ അഥവാ കനിഷ്ഠ അധികാരിക്ക് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ വിശ്വാസമുണ്ടായിരിക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ഭക്തന്മാരെയോ എല്ലാ ജീവജലങ്ങളുമുള്ള ഭഗവത് സാന്നിധ്യത്തെയോ അഭിനന്ദിക്കുന്നില്ല. എന്നിരുന്നാലും കനിഷ്ഠ അധികാരി വൈഷ്ണവനെയും ഉന്നതനായി കരുതുന്നു. ശ്രീല പ്രഭുപാദർ എഴുതുന്നു, കനിഷ്ഠാധികാരി ഭക്തൻ പരമസത്യത്തെക്കുറിച്ചുള്ള അറിവിൽ പുരോഗമിച്ചിട്ടില്ലെങ്കിലും ഭക്തിയോടുകൂടി നമസ്കരിക്കുകയും ഭഗവാനെ സ്മരിക്കുകയും ക്ഷേത്ര വിഗ്രഹത്തെ ദർശിക്കുകയും കൂടാതെ വിഗ്രഹത്തിന് അർപ്പിക്കാൻ പൂക്കളും പഴങ്ങളും കൊണ്ടുവരികയും ചെയ്യുന്നതിനാൽ പുരോഗതി നേടി മുക്തിക്ക് അർഹനാകുന്നു. ശ്രീമദ് ഭാഗവതം 3:25-36 ഭാവാർത്ഥത്തിൽ പറയും. ശ്രീ രാധാകൃഷ്ണന്റെയും ലക്ഷ്മി നാരായണന്റെയോ വിഗ്രഹങ്ങളിൽ ആകൃഷ്ടനായി കനിഷ്ഠ അധികാരി അതീന്ദ്രിയാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാനസിക ഊഹാപോഹങ്ങൾ കൊണ്ടോ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചോ മുക്തിക്ക് വേണ്ടി ശ്രമിക്കുന്നതിനേക്കാൾ ഉപരിയാണ് അവന്റെ നില. പരിപൂർണതയിലേക്കുള്ള വിവിധ അവസ്ഥകളിൽ കൂടിയുള്ള ഉയർച്ച സാധ്യമാകുന്നത് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അത് അപ്രകാരം തന്നെ ഉറച്ച വിശ്വാസത്തോടെ അഭ്യസിക്കുമ്പോഴാണ്. ഒരുവൻ സാമൂഹ്യ വ്യവസ്ഥയാകുന്ന ഏണിയിലൂടെയോ സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെയോ സേനാബലം മൂലമോ പുരോഗമിക്കുന്നത് പോലെ ഭക്തിയുത സേവനത്തിൽ പുരോഗമിക്കുവാൻ കഴിയില്ല. ഇവിടെ ഭക്തിയുത സേവനത്തിൽ എല്ലാ ഭൗതിക ശക്തികളും സ്ഥാനമാനങ്ങളും നമ്മൾ ഉപേക്ഷിച്ച് തൃണത്തിനോളം എളിമയുള്ളവനാകണം.
ഭക്തിയുത സേവനത്തിന്റെ അടിസ്ഥാനം ഭഗവത് നാമങ്ങൾ ജപിക്കുക എന്നതാണ്. മറ്റുള്ളവർക്ക് എല്ലാ ബഹുമാനവും നൽകുകയും എന്നാൽ സ്വയം അത് പ്രതീക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലല്ലാതെ നിരന്തരം ഭഗവൻ നാമങ്ങൾ ജപിക്കുവാൻ കഴിയുകയില്ലെന്ന് ചൈതന്യ മഹാപ്രഭു അരുളി ചെയ്യുന്നു. കാമക്രോധ ലോഭം എന്നീ അനർത്ഥങ്ങൾ നിർത്തിക്കൊണ്ട് സ്വയം തള്ളിക്കയറാൻ ശ്രമിക്കുന്നതിന് പകരം ഹൃദയശുദ്ധി നേടാൻ ശ്രമിക്കുകയും തന്നെ ഭഗവാന്റെയും ഭക്തന്മാരുടെയും മറ്റെല്ലാ ജീവസത്തകളുടെയും ഭൃത്യനായി കരുതുകയും വേണം. ഭക്തിയുടെ പരിപക്വാവസ്ഥയെക്കുറിച്ച് 25-ാം ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. എന്റെ ജന്മസാഫല്യവും അങ്ങേക്ക് എന്നോട് കാട്ടാവുന്ന ഏറ്റവും വലിയ കൃപയും എന്നെ അങ്ങയുടെ ഭൃത്യനായി കരുതുന്നതാണ്. ഞാനൊരു ബ്രാഹ്മണനോ സന്യാസിയോ അല്ല, ഗോപികമാരുടെ നാഥനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാസാനുദാസനാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഇതേ മനോഭാവം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഭക്തിത സേവനത്തിൽ പരിപൂർണത ആഗ്രഹിക്കുന്നവർ അംഗീകരിക്കപ്പെട്ട വൈഷ്ണവരെ സേവിക്കുവാനുള്ള ഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ഭഗവാൻ വിഷ്ണുവിനെ എല്ലായ്പ്പോഴും ധ്യാനിക്കുക എന്ന ദർശനവും കുലശേഖര രാജാവ് നൽകുന്നു. നവവിധ ഭക്തിയിൽ ഉള്ളടങ്ങുന്ന വിവിധ തരം സേവനങ്ങളിൽ വ്യാപൃതമാവുക വഴി ഇത് സാധ്യമാകും. ഭാഗവതം 7:5-24 ഇതൊരു യഥാർത്ഥ വൈഷ്ണവൻ ഒരിക്കലും താൻ പരിപൂർണത കൈവരിച്ചു എന്ന് ചിന്തിക്കുകയില്ല. സഹൃദയസ്ഥനായ പരമപുരുഷനെ സദാ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിനും അവിടുത്തെ ദാസന്മാർക്കും സേവനം നിർവഹിക്കും. ശ്രീല പ്രഭുപാദിക്ക് ജയം. ഇവിടെ പറയുന്നത് ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന അല്ലെ, ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എപ്പോഴും ഭഗവാന്റെ അടുത്ത് അവർക്ക് ഉയർന്ന സ്ഥാനം നൽകുന്നു. ഭഗവാൻ എപ്പോഴും അവർക്ക് സംരക്ഷണം നൽകുന്നു എന്ന് പറയും. ഇവിടെ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചിട്ടും പ്രഭുപാദർ വിവരിക്കുന്നു അല്ലെ. കനിഷ്ഠ, മധ്യമ, ഉത്തമ. അപ്പൊ കനിഷ്ഠനാണെങ്കിലും പ്രഭുപാദർ പറയുന്നു അദ്ദേഹത്തിനും മുക്തിക്ക് അർഹനാണ് അദ്ദേഹവും. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഭഗവാനെ നമസ്കരിക്കുകയും ഭഗവാനെ ഓർക്കുകയും ഭഗവാനെ ദർശിക്കുകയും അതുപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് പൂക്കളും പഴങ്ങളും ഒക്കെ സമർപ്പിക്കുകയും കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹവും പുരോഗതി നേടി മുക്തിക്ക് അർഹനാണെന്ന്. ഇവിടെ പറയുന്നു ഭഗവാനിൽ ആകൃഷ്ടനായി രാധാകൃഷ്ണന്മാർക്ക് സേവനങ്ങളിൽ ആകൃഷ്ടനായിട്ട് കനിഷ്ഠ അധികാരി അതീന്ദ്രിയാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാനസിക ഊഹാഭോഗങ്ങൾ കൊണ്ട് മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് മുക്തിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെക്കാൾ ഉപരിയാണ് അവന്റെ നില. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യാഷ്ടകത്തിലെ ആ വരികളെ കുറിച്ചും പ്രഭുപാദർ ഇവിടെ പറയും. നമുക്ക് ക്ഷമ, സഹിഷ്ണുത ഇവയൊക്കെ ഉണ്ടായിരിക്കണം എന്നുള്ളത് അല്ലെ. തൃനാഥ ബി സുനീചേന തരോര ബി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. പുൽക്കൊടിയേക്കാളും ക്ഷമയോടും വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയോടും മറ്റുള്ളവർക്ക് എല്ലാ ബഹുമാനങ്ങളും നൽകിക്കൊണ്ട് തിരിച്ച് യാതൊരു ബഹുമാനവും ആഗ്രഹിക്കാതെ അങ്ങനെയുള്ള ഒരു തലത്തിലാണ് നല്ല രീതിയിൽ ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് സാധിക്കുക എന്ന്. അതുപോലെ തന്നെ ഇവിടെ പറയുന്നു കുലശേഖര ആൾവാർ പറയുന്നത് അല്ലെ, ഭഗവാന്റെ സേവകനാക്കാനായിട്ട് പറയുന്നു അല്ലെ. 25-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചിട്ട് ഇവിടെ വീണ്ടും എടുത്തു പറയുന്നു. ഒരിക്കലും ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ഭക്തൻ എന്ന് അറിയപ്പെടുന്നതിനേക്കാളും ഭഗവാന്റെ ഭക്തന്റെ ഭക്തൻ എന്ന് അറിയുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്ന് പറയും. നേരത്തെ നമ്മൾ പഠിച്ചു 25-ാമത്തെ ശ്ലോകം. മജ്ജന്മനഫലമിതം മധുകൈടഭാരേ പ്രാർത്ഥനീയ മദനുഗ്രഹ ഏവ ഏഷ ഏവാ തദ്ഭൃത്യ പരിചാരക ഭൃത്യസ്യ ഭൃത്യൈതിമാം സ്മരലോകനാഥ. അപ്പൊ അങ്ങനെ ഭൃത്യന്റെ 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 പരിചാരകനായിട്ട് ഭഗവാനെ സ്മരിക്കുക. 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 അങ്ങനെ
ഭൃത്യന്റെ ഭൃത്യന്റെ ഭൃത്യനായാൽ മതി എന്ന് പറഞ്ഞു അല്ലെ. 7 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു ഭൃത്യൻ ഭൃത്യൻ എന്നുള്ളത് അല്ലെ. അതുപോലെ തന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവും ഇതുപോലുള്ള ഈ പ്രസ്താവനയെ അംഗീകരിച്ചിരുന്നു. ഗോപി ഭർത്തൃപദ കമലയോർ ദാസദാസാനു ദാസായൻ. ആ ഭഗവാന്റെ ദാസന്റെ ദാസനായിട്ട് അറിയപ്പെടാനായിട്ട് എല്ലാം ഭഗവാന്റെ ഭക്തന്മാരുടെ പ്രാർത്ഥനകളൊക്കെ നോക്കിയാൽ അധികതരം അതായിരിക്കും. ആ വൃത്രാസുരന്റെ പ്രാർത്ഥനയിലും വൃത്രാസുരൻ പറയില്ലേ, അഹം ഹരേ തവ പാദീകമൂല ദാസാനുദാസോ ഭവിദാസ. അങ്ങയുടെ ദാസനായിട്ട് മാറിയാൽ മതി. അതായിരുന്നു എൻ്റെ ശരിയായ അവസ്ഥ. അതിൽ നിന്ന് ഞാൻ മാറിപ്പോയി എന്ന് പറയും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, അങ്ങനെയാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഒരു യഥാർത്ഥ വൈഷ്ണവൻ ഒരിക്കലും താൻ പരിപൂർണത കൈവരിച്ചു എന്ന് ചിന്തിക്കുകയില്ല. സഹൃദയസ്ഥനായ പരമപുരുഷനെ സദാ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിനും അവിടുത്തെ ദാസന്മാർക്കും സേവനം നിർവഹിക്കുന്നു. അപ്പോ അങ്ങനെ ഒരാള് പരിപൂർണനായ അല്ലെ, ഞാൻ പരിപൂർണനാണ് എന്ന് ചിന്തിക്കുന്നത് അത് മിഥ്യാഹങ്കാരം കൊണ്ടും അല്ലെ അഹങ്കാരം കൊണ്ടും ഒക്കെയാണ്. നമ്മുടെ ഗോസ്വാമിമാരെയൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, അവരുടെ ആചാര്യന്മാരും എല്ലാം അല്ലെ ഏറ്റവും പതീതനാണ് ഞാൻ, ഏറ്റവും പതീതരിലും പതീതനാണ് എന്ന്. അപ്പോ ഭഗവാൻ ഏറ്റവും പതീതരോടാണ് കാരുണ്യം കാണിക്കുക. അപ്പോൾ ഏറ്റവും പതീതനായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു അല്ലെ. ആ നരോത്തമദാസ് ഠാക്കൂറിന്റെ തന്നെ ശ്രീകൃഷ്ണ ചൈതന്യ ആ പ്രാർത്ഥനയിൽ പറയും, ഞാനാണ് ഏറ്റവും പതീതൻ, അതുകൊണ്ട് എന്നെ ആദ്യം ഉദ്ധരിക്കണേ എന്ന് നരോത്തമദാസ് ഠാക്കൂർ പറഞ്ഞു. ഞാൻ ഏറ്റവും വലിയ എല്ലാം തികഞ്ഞവനാണ് എന്ന് ചിന്തിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കാരുണ്യം പതുക്കിയേ കിട്ടൂ എന്നാണ്. ഏറ്റവും പതീതനാണെന്ന് എന്ന നിലയിൽ അങ്ങനെ പെരുമാറിക്കൊണ്ട് അങ്ങനെ കണക്കാക്കിക്കൊണ്ട് സേവനങ്ങൾ ചെയ്യുന്നവർക്ക് കാരുണ്യം വേഗത്തിൽ ലഭിക്കും. ഓക്കെ, നമുക്കൊരു ശ്ലോകം കൂടി എടുക്കാം അല്ലേ. 49ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വം പ്രസീദ ഭഗവാൻ കുരുമയ്യനാദേ. വിഷ്ണു കൃപാം പരമകാരുണികാകലുത്വം. സംസാരസാഗര നിമഗ്നം അനന്തദീനം. ഉദ്ധർത്തുമർഹസി ഹരേ പുരുഷോത്തമോസി. തത്വം പ്രസീദ ഭഗവാൻ കുരുമയ്യനാദേ. വിഷ്ണു കൃപാം പരമകാരുണികഗരുത്വം. സംസാരസാഗര നിമഗ്നം അനന്തദീനം. ഉദ്ധർത്തുമർഹസി ഹരേ പുരുഷോത്തമോസി. ഹേ പരമപുരുഷ, ഹേ വിഷ്ണു, അങ്ങ് അത്യന്തം കരുണാമയനാണ്. നിസ്സഹനായ എന്നിൽ പ്രസാദിച്ചാലും അനന്തനായ ഭഗവാനെ സാഗരത്തിൽ മുങ്ങിത്താഴുന്ന ഈ ദീനനെ കൈപിടിച്ചുയർത്തിയാലും അല്ലയോ ഹരി, അങ്ങ് പുരുഷോത്തമനാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. തന്നിലേക്ക് ഈശ്വരന്റെ ശ്രദ്ധ പതിക്കാനായി ഈശ്വരനെ വിളിക്കേണ്ടതില്ലെന്ന് ആത്മസംതൃപ്തനായ ഒരു മതവിശ്വാസി വിചാരിച്ചേക്കാം. കൃഷ്ണൻ സർവവും അറിയുന്നു. അതിനാൽ വ്യക്തിഗതമായ പ്രാർത്ഥനയുടെ ആവശ്യമില്ല. എന്നാൽ സ്വയം നിസ്സഹായനും നിർഭാഗ്യവനായി കരുതുന്ന ഒരു ആത്മാവ് ഭഗവാനെ വിളിക്കുന്നുവെന്നും ആ വിളി അവിടുത്തെ സ്പർശിക്കുന്നുവെന്നും ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. ഒരിക്കൽ പാർക്കിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശ്രീല പ്രഭുപാദർ ഇതിനൊരു ഉദാഹരണം പറയുകയുണ്ടായി. ഒരു കുളത്തിൽ ഉണ്ടായിരുന്ന കുറെ താറാവുകൾ ഭക്തന്മാരുടെ അടുത്തെത്തി ചുറ്റും കൂട്ടമായി നിന്നു. ഇതിൽ ഏറ്റവും ഉറക്കെ കരഞ്ഞുകൊണ്ടിരുന്ന താറാവിന് അവർ കുറച്ച് ഭക്ഷണം നൽകി. അതുപോലെ ഒരു കുട്ടി തന്റെ അമ്മയ്ക്ക് വേണ്ടി കരയുന്നത് നാം
കരയുന്നത് പോലെ നാം കൃഷ്ണന് വേണ്ടി ഉറക്കെ വിളിക്കേണ്ടതുണ്ട് എന്നാണ് ശ്രീല പ്രഭുപാദർ അഭിപ്രായപ്പെടുന്നത്. ഒരു കുട്ടി തൻ്റെ അമ്മയെ വിളിക്കുന്നത് പോലെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വരുന്നു അല്ലെ, അതുപോലെ ഉറക്കെ വിളിക്കുകയാണ് വേണ്ടതെന്ന് ശ്രീല പ്രഭുപാദർ അഭിപ്രായപ്പെടുന്നു. ഇത് കൃത്രിമമായോ അല്ലെങ്കിൽ ഞാനെന്ന ഭാവത്തോടെയോ ചെയ്യേണ്ടതല്ല. ഭക്തന്റെ ആത്മാർത്ഥവും നിസ്സഹായവുമായ ചോദനത്തിന് ഭഗവാൻ തീർച്ചയായും പ്രതികരിക്കും. ഒരു ഭക്തൻ തനിക്ക് ഇത് വേണം അത് വേണം തുടങ്ങിയ ആവശ്യങ്ങളോ പരാതികളോ ഉന്നയിച്ച് ഭഗവാനെ ശല്യപ്പെടുത്താറില്ല. എന്നാൽ ഭഗവത് കൃപക്കായി വിളിച്ചപേക്ഷിക്കുന്നത് ഭക്തന്റെ നിസ്വാർത്ഥകമായ സേവന മനോഭാവത്തിന് വിരുദ്ധമാവില്ല. മുതലയുടെ വായിൽ നിന്നും മോചിപ്പിക്കുവാൻ ആവശ്യപ്പെട്ട ഗജേന്ദ്രൻ ഇതിന് ഉദാഹരണമാണ്. ശ്രീല പ്രഭുപാദർ എഴുതുന്നു, അചഞ്ചല ഭക്തന്മാർക്ക് പരമപുരുഷനോട് ചോദിക്കുവാനൊന്നുമില്ല. എന്നാൽ ഗജശ്രേഷ്ഠന്റെ കാര്യത്തിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഭഗവാനോട് വരം ആവശ്യപ്പെടേണ്ടി വന്നു. ഗജേന്ദ്രൻ രക്ഷപ്പെടുവാൻ മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഭഗവത് കരുണയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വിശുദ്ധ ഭക്തൻ ചിലപ്പോഴൊക്കെ മറ്റു പോംവഴികളില്ലാതെ ഭഗവാനോട് ആവശ്യപ്പെടുന്നു. ആ പ്രാർത്ഥനയിൽ പോലും ചോദിക്കേണ്ടി വന്നതിലുള്ള വ്യസനം നിഴലിക്കുന്നുണ്ടാവും. ഭാഗവതം 8:3-21 ഭാവാർത്ഥത്തിൽ പറയും. കുന്തി മഹാറാണിയും തന്റെ പ്രാർത്ഥനയിൽ ഇപ്രകാരം അപേക്ഷിക്കുന്നു. അതാ വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തി സ്വകാശുമായി സ്നേഹപാശം ഇമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ഹേ വിശ്വമൂർത്തി, ദയവായി അതുകൊണ്ട് എന്റെ സ്വന്തക്കാരായ പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള എന്റെ വാത്സല്യ പാശം വിച്ഛേദിച്ചാലും. ഭാഗവതം 1:8-41 പറഞ്ഞു. ഇത്തരം സന്ദർഭങ്ങളിൽ പരിശുദ്ധ ഭക്തന്മാർ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല ആവശ്യപ്പെടുന്നു, മറിച്ച് ഭഗവാൻ ഇടപെട്ട് ഭക്തന് ഭഗവാനുള്ള ശരണാഗതി വർദ്ധിപ്പിക്കുന്ന വിധം കാര്യങ്ങൾ ക്രമീകരിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. കുന്തിദേവിയുടെ പ്രാർത്ഥനയെപ്പറ്റി ശ്രീല പ്രഭുപാദർ ഇപ്രകാരം എഴുതുന്നു. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ഭഗവാനോട് എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന് ഒരു നിർമ്മല ഭക്തൻ ലജ്ജിക്കുന്നു. എന്നാൽ ഗൃഹസ്ഥന്മാർ ചിലപ്പോഴൊക്കെ ഭഗവാനോട് ആനുകൂല്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. അതിന് കാരണം കുടുംബ ബന്ധത്തിന്റെ പാശമാണ്. ഈ വസ്തുത അറിയാമായിരുന്നത് കൊണ്ടാണ് കുന്തി ദേവി തന്റെ ബന്ധുക്കളുമായുള്ള വാത്സല്യത്തിന്റെ പാശം മുറിച്ചു തരാൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നു. ഭക്തിയുത സേവനത്തിന്റെ പാതയിൽ വ്യക്തിഗതമായ സഹായം അഭ്യർത്ഥിച്ച് ഉറക്കെ വിളിച്ചുകൊണ്ട് അടുത്ത കാലത്ത് ജീവിച്ചിരിക്കുന്ന വൈഷ്ണവരുടെ ഹൃദയഹാരിയായ കവിതകളുണ്ട്. ഉദാഹരണമായി ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഗോപിനാഥ എന്ന പ്രാർത്ഥനയിൽ ഇപ്രകാരം പാടുന്നു. ഹേ ഗോപിനാഥ, ഈ പാപി കരഞ്ഞുകൊണ്ട് അങ്ങയുടെ ദിവ്യപാദങ്ങളിൽ ശാശ്വതമായ സ്ഥലം കിട്ടുന്നതിന് വേണ്ടി യാചിക്കുന്നു. ദയവായി ഇവനോട് കരുണ കാട്ടിയാൽ. ഹേ ഗോപിനാഥ, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാ പാപികളെയും മോചിപ്പിക്കുവാനുള്ള ശക്തി അങ്ങേക്കുണ്ട്. എന്നേക്കാളും വലിയ പാപിയായിട്ട് ഇവിടെ ആരാണുള്ളത്? സ്വന്തം അയോഗ്യതകൾ പരിഗണിച്ച് ഭഗവാനോട് പ്രത്യേക പരിഗണന ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്തൻ തന്റെ രക്ഷകനായ ഭഗവാനോട് കൂടുതൽ അനുകമ്പക്കായി പ്രാർത്ഥിക്കുകയാണ്. പരമപുരുഷനോടുള്ള പൂർണ്ണ ആശ്രിതത്തെ കുറിച്ചുള്ള ബോധം ഭക്തന്റെ ശുദ്ധിക്ക് അത്യാവശ്യമായ മുൻ വ്യവസ്ഥയാണ്. ഭഗവാൻ ഹരി തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ മറ്റൊരിടത്തേക്കും തിരിയാനില്ലെന്ന അറിവ് അവനുണ്ട്. എല്ലായ്പ്പോഴും ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ച് വർത്തിക്കുന്നത് എപ്രകാരമാണെന്ന് കുലശേഖര രാജാവ് ഇവിടെ പഠിപ്പിക്കുന്നു. അത് ഭഗവാന്റെ സർവ ആകർഷണീയമായ നാമം, രൂപം, ലീലകൾ എന്നിവയിൽ ലയിച്ച് ധ്യാനിക്കുമ്പോഴായാലും ജീവിത സമുദ്രത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ട് ആശയറ്റ അവസ്ഥയിലായാലും. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ ഭഗവാനോട് കുലശേഖര ആൾവാർ പ്രാർത്ഥിക്കുന്നു അല്ലെ, അങ്ങ് അത്യന്തം കരുണാമയനാണ്, നിസ്സഹായനായ എന്നിൽ പ്രസാദിച്ചാലും എന്ന് പറയും. ഈ സംസാര സാഗരത്തിൽ മുങ്ങിത്താഴുന്ന ഈ ദീനനെ കൈപിടിച്ച് ഉയർത്തിയാലും. അല്ലയോ ഹരി.
നേരത്തെ പറഞ്ഞത് ദാസാനുദാസനായിട്ട് അങ്ങേക്ക് സേവനങ്ങൾ ചെയ്യണമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും ഉയർന്നവനാണ് എന്ന് ഒരിക്കലും ഭക്തൻ കരുതുന്നില്ല. അങ്ങയുടെ ദാസന്റെ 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 ദാസനാണ് അല്ലെ, ബുദ്ധന്റെ ബുദ്ധനാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഏറ്റവും പതീതനാണ് എന്ന് പറയുന്നു നരോത്തമദാസ് ഠാക്കൂറൊക്കെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ. ഞാനാണ് ഏറ്റവും പതീതൻ, അതുകൊണ്ട് എന്നെ ആദ്യം ഉദ്ധരിക്കും. അതുപോലെ പ്രഭുപാദരിയുടെ പറയുന്നു. ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നു, ഞാനാണ് ഏറ്റവും പാപിയായിട്ടുള്ളത്, അപ്പൊ എന്നെ അങ്ങയുടെ ശരണങ്ങളിൽ എത്തിക്കണമേ എന്ന് പറയും. ഹേ ഗോപിനാഥ, ഈ പാപി കരഞ്ഞുകൊണ്ട് അങ്ങയുടെ ദിവ്യപാദങ്ങളെ ശാശ്വതമായ സ്ഥലം കിട്ടുന്നതിന് വേണ്ടി യാചിക്കുന്നു. ദയവായി ഇവനോട് കരുണ കാട്ടിയായിരുന്നു ഭക്തി വിനോദ ഠാക്കൂർ. ഭക്തി വിനോദ ഠാക്കൂർ ആരാണ്? ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ജരിയാണ്. ഇവിടെ നമ്മളെ പോലുള്ള ബദ്ധ ജീവാത്മാക്കളെ രക്ഷപ്പെടുത്തുവാനായിട്ട് ഭഗവാൻ അയച്ചിട്ടുള്ളതാണ് അവിടെയൊക്കെ ആചാര്യന്മാരെ. അതുകൊണ്ട് തന്നെ പറയുന്നു, ഹേ ഗോപിനാഥ, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാ പാപികളെയും മോചിപ്പിക്കുവാനുള്ള ശക്തി അങ്ങേക്കുണ്ട്. എന്നെക്കാളും വലിയ പാപിയായിട്ട് ഇവിടെ ആരാണുള്ളത്? ഭക്തി വിനോദ ഠാക്കൂർ ചോദിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെയാണ് നരോത്തമദാസ് ഠാക്കൂർ പറഞ്ഞത്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാ കരോ മോരെ, തും बिना के दयालु जगद संसारे, पतित पावन हेतु तव अवतार, मौसम पतित प्रभु न पाई നരോത്തമദാസ് ഠാക്കൂറും പറയുന്നു, എന്നെക്കാളും പതിതനായിട്ട് ഇവിടെ വേറെ ആരുമില്ല. അതുകൊണ്ട് ഈ 3 ലോകങ്ങളിലും വെച്ചിട്ട് പതിതരെ ഉദ്ധരിക്കാനായിട്ട് അങ്ങേക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോ പതിതരെ, പാപികളായിട്ടുള്ളവരെ ഉദ്ധരിക്കുന്ന അങ്ങ് ഏറ്റവും പാപിയായിട്ടുള്ള എന്നെ ആദ്യം ഉദ്ധരിക്കണമെന്ന് നരോത്തമദാസ് ഠാക്കൂർ. അങ്ങനെ ആചാര്യന്മാരുടെ പ്രാർത്ഥനകൾ നോക്കിയാൽ അവരൊക്കെ പറയുന്നത് ഞാനാണ് ഏറ്റവും പാപി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പോയപ്പോൾ ശ്രീ സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഏറ്റവും പാപികളായിട്ടുള്ളവരാണ്. നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം ലഭിച്ചിട്ട് നമ്മള് മറ്റുള്ള ആൾക്കാരുടെ, മൃഗങ്ങളെ ഒന്ന് തിന്നുന്ന അവരുടെ കീഴിൽ അവരുടെ സേവകന്മാരായിട്ട് സേവകനെ അനുഷ്ഠിക്കുകയാണ് ഉണ്ടായത്. നമ്മൾ യഥാർത്ഥ ധർമ്മം മറന്നുകൊണ്ട് ജീവിക്കാനുണ്ട്. അവരൊക്കെ സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി അവരൊക്കെ സാരസ്വത ബ്രാഹ്മണരായിരുന്നു. പിന്നീട് ആ മുഗൾ രാജാവ് എന്താ പറയാ, അവർക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം കണ്ടിട്ട് അവരൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുപോയിട്ടുള്ളതായിരുന്നു. അവരുടെ സ്വന്തം ഇഷ്ടത്തിനല്ല. അവർ പറയുകയുണ്ടായി, നിങ്ങൾ നമ്മുടെ ഭരണത്തിൽ ചേർന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെയുള്ള എല്ലാ വൈഷ്ണവരെയും കൊന്നടക്കുമെന്ന് പറയുന്നത്. ബ്രാഹ്മണരെയൊക്കെ കൊന്നടക്കും, പശുവിനെയൊക്കെ കൊല്ലും. അത് പ്രകാരമാണ് അവരൊക്കെ മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ടായിരുന്നു അവര് അവരുടെ ഹുസൈൻ ഷായുടെ മന്ത്രിമാരായിട്ട് സേവനങ്ങൾ ചെയ്തു. ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളായിരുന്നു അവർ കിട്ടിയത്. അതൊക്കെ വൈഷ്ണവ സേവനത്തിനായിട്ട് ഉപയോഗിച്ചു. അതുപോലെ അവിടുന്ന് രക്ഷപ്പെട്ടു വരാനായിട്ട് നിഷ്പ്രയാസം അവിടെ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്തത്. ഇന്ന് ഇവിടെ മന്ത്രിസ്ഥാനത്തിനൊക്കെ വേണ്ടിയിട്ട് അടിപിടി കൂടുന്നു. എന്നാൽ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി ഉള്ളവര് ഈ ഭൗതിക ലോകത്തിലെ ആൾക്കാർ ശ്രേഷ്ഠമായിട്ടുള്ള പദവി എന്ന് വരുന്ന ആ മന്ത്രിയുടെ ജോലിയൊക്കെ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ രക്ഷപ്പെട്ടു പോവുകയാണ്. അപ്പൊ അവരെന്നിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോൾ പറയുകയുണ്ടായി, ഞങ്ങളാണ് ഏറ്റവും പാപികളായിട്ടുള്ളത്, ഞങ്ങളോട് കാരുണ്യം കാണിക്കണേ, ഞങ്ങൾ ഏറ്റവും നീചമായിട്ടുള്ള കുലത്തിലുള്ളവരാണ്. അങ്ങനെയുള്ള ആചാര്യന്മാരും ഗോസ്വാമിമാരുടെ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ അങ്ങനെയാണ് പറയുന്നത്, ഞാൻ ശ്രേഷ്ഠനായതാണെന്ന് ഒരിക്കലും. ശ്രീല പ്രഭുപാദർ പറയും, ശ്രീല പ്രഭുപാദർ അമേരിക്കയിലെത്തിയപ്പോഴേ അവിടെ ജലദൂത എന്ന ഷിപ്പിൽ വെച്ചിട്ട് ഒരു ബംഗാളി കവിത എഴുതി. അതിൽ പറയുന്നു, പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് ഭക്തിയില്ല, എനിക്ക് ജ്ഞാനമില്ല, എനിക്ക് യാതൊരു കഴിവുമില്ല,
ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും ഒരു പാവയാണ്. അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാം. അങ്ങ് ആഗ്രഹിക്കുന്നുവോ ഇവിടെയുള്ള ജനങ്ങളൊക്കെ കൃഷ്ണാബോധവാന്മാരാകണം എന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് എന്നിൽ കാരുണ്യം കാണിക്കണം. അതുപോലെ തന്നെ അവർക്കും ഞാൻ പറയുന്നത് കേൾക്കാനായിട്ടുള്ള ശ്രദ്ധ നൽകണം. സ്നേഹപൂർവം അങ്ങയുടെ വെറുമൊരു യാചകനായിട്ടുള്ള ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങയുടെ വെറും ഒരു യാചകൻ മാത്രമാണ് ഞാൻ. ഭഗവാനോട് യാചിക്കുകയാണ് കാരുണ്യം കാണിക്കാനായിട്ട്. ആ പാശ്ചാത്യ ദേശത്തുള്ളവരോടൊക്കെ അവർക്കൊക്കെ വേണ്ടിയിട്ട് അവരെയൊക്കെ രക്ഷപ്പെടുത്തുവാനായിട്ടും അതുപോലെ തന്നെ അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകാനായിട്ട് ശക്തി നൽകാനായിട്ട് ശിലപ്രഭുപാദരെ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ശിലപ്രഭുപാദരെ ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരമാണ്. ഒരു ദൗത്യം പൂർത്തിയാക്കാനായിട്ട് ഭഗവാൻ തന്നെ ഒരു ആത്മാവില് പൂർണ്ണമായ ശക്തി നൽകി അയക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പഠിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ശക്തിയാവേശ അവതാരമാണ് ശിലപ്രഭുപാദരി. അദ്ദേഹം പോലും എന്നിട്ട് പ്രാർത്ഥിക്കുന്നത് ഭഗവാനോട് അങ്ങ് കാരുണ്യം കാണിക്കണമേ, അങ്ങയുടെ ആ കൃപ കൊണ്ട് മാത്രമേ എല്ലാവർക്കും കൃഷ്ണാബോധം ലഭിക്കൂ. ശിലപ്രഭുപാദരി ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചതിന് ശേഷവും പറയുന്നത് തന്റെ കഴിവ് കൊണ്ടാണെന്നല്ല പറയുന്നത്. ഇത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, എന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഹരേ കൃഷ്ണ. എന്തോ ഇവിടെ പവർ കട്ടൊക്കെയാണ്, എന്തോ മഴയൊക്കെ ആയതുകൊണ്ട്, അതുകൊണ്ടാണ് കറണ്ട് പോയതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുമരാജിക്ക് ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ ഹരി. ഹരേ കൃഷ്ണ. വേറൊന്നും ഇല്ലെങ്കിൽ ക്ലാസ് വെച്ചെടുക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ